എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് റോഡിൻ്റെ VideoMic Go II എന്ന് പറയുന്ന ഒരു എക്യുപ്മെൻ്റ് ആണ്. ഈ ഒരു എക്യുപ്മെൻറ്റ് നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ ഫോണിലും അതുപോലെ തന്നെ ക്യാമറയിലും കണക്ട് ചെയ്ത് യൂസ് ചെയ്യാവുന്ന ഒരു എക്യുപ്മെൻ്റ് ആണ്. ഈ ഒരു ടെസ്റ്റിൽ നമ്മൾ ഐഫോൺ വെച്ച് ഷൂട്ട് ചെയ്യുന്നു, ഒപ്പം തന്നെ സോണി A7 III എന്ന് പറയുന്ന മിറർലെസ്സിൽ നമ്മൾ ഈ ഒരു മൈക്രോഫോൺ യൂസ് ചെയ്യുന്നു. ഇത് രണ്ടിൻ്റെയും ഒരു ഓഡിയോ ക്വാളിറ്റി എങ്ങനെയുണ്ടെന്ന് നമുക്ക് ആദ്യം ഒന്ന് ടെസ്റ്റ് ചെയ്യാം. ഒരു പാട്ടാണ് പാടാൻ പോകുന്നത്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർത്തേൻ കിളി, പൈങ്കിളി മലർത്തേൻ കിളി. മഞ്ഞു വീണതറിഞ്ഞില്ല, വെയിൽ വന്നു പോയതറിഞ്ഞില്ല, ഓമനേ നീ വരും നാളുമെണ്ണീരുന്നു ഞാൻ. വന്നു നിന്നു നീ എൻ്റെ ജന്മസാഫല്യമേ, വന്നു നിന്നു നീ എൻ്റെ ജന്മസാഫല്യമേ. ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർത്തേൻ കിളി, പൈങ്കിളി മലർത്തേൻ കിളി. ഒരു മൈക്രോഫോൺ വളരെ കുറഞ്ഞ ചിലവിൽ ഒരു പ്രൊഫഷണൽ ഓഡിയോ ചെയ്യാനായിട്ട് ആവശ്യമുള്ളവർക്ക് വളരെ നല്ലൊരു എക്യുപ്മെൻറ്റ് തന്നെയാണിത്. ഇത് ട്രൈ ചെയ്യാവുന്നതാണ്. റോഡ് VideoMic Go II. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത ആഴ്ച പുതിയൊരു ഐറ്റമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.